പക്ഷേ എല്ലാം കഴിഞ്ഞ് നമ്മൾ എത്തിയതൊരു അരുവിയിലേക്കാണ്. അതാ കാണാം. ചേട്ടാ അതെന്താണ് അത്? അതെ അതെ, അത് ഈ സമീപവാസികളെ കുടിവെള്ളത്തിന് വേണ്ടി കുളം കുത്തിട്ടേക്കുന്ന ഇവിടെ ഇപ്പോൾ 360 ദിവസം വെള്ളമുള്ളൊരു സ്ഥലമാണ്. കട്ട് ചെയ്തോളാം. 360 ദിവസമേ ഇവിടെ വെള്ളം ഉണ്ടാവും. വെള്ളം ഉണ്ടാവും. Okay, let's go. Let's go. എടുക്കട്ടെ, ഞാൻ ചാർജർ പിടിച്ചാണ്. കഴുത്തിലുള്ള മുറിയോടാ. നല്ലതാണ്. മൂപ്പർ തിരിച്ചു പോയാലോ. അപ്പോൾ അവസാനത്തെ മലയും കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങണം. ലാസ്റ്റ് എന്താ ഒറ്റക്കായി. ബാക്കി ഉണ്ടോ? 5 മല കഴിഞ്ഞ് 6ാമത്തെ മലയും കയറിയിട്ടാണ് ഞങ്ങൾ 6 പേര് ഇറങ്ങണത്. ഓക്കെ, ഏതെന്താ വഴി? അതിനാണോ? ഇതാണ് നമ്മ പറഞ്ഞ വഴി. അവസാനത്തെ വഴി കാട്ടിൻ്റെ ഇടയിൽ കൂടെ. വാ, ഒരു 7 കിലോമീറ്റർ നടക്കാനുള്ള ആരോഗ്യം. 7 കിലോമീറ്റർ വെച്ചാൽ വെറും നടത്തല്ല കേട്ടോ. മലകൾ, സമതലങ്ങൾ, പുൽമേടുകൾ ഇതെല്ലാം നിങ്ങൾക്ക് താണ്ടാൻ കഴിയുമെങ്കിൽ നിങ്ങളെന്തായാലും ഇവിടെ വരണം. കണ്ടോ, വളരെ വ്യത്യസ്ത അനുഭവമാണ്. എന്താ പറയുക, നമുക്ക് ആദ്യത്തെ ഒരു മല കയറ്റുമ്പോഴുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വർഗ്ഗമാണ്, സ്വർഗം. ഫ്രഷ് എയർ, ഒരു പൊല്യൂഷനില്ല. വെള്ളം പോലും നമുക്ക് ആ ഒരു വലിയ നിലത്ത് കുടിക്കാം. അത്രയ്ക്ക് പെർഫെക്റ്റ് വാട്ടർ. ഗൈഡിങ്ങിനായാലും പെർഫെക്റ്റ് ഗൈഡർമാർ, കാടറിഞ്ഞ ഗൈഡാണ് നിങ്ങളെ കൂടെ ഉണ്ടാവുക. ചേട്ടാ എങ്ങനെയുണ്ടായി ഇന്നത്തെ ഞങ്ങളെ കൂടെയുള്ള പരിപാടി? കുഴപ്പമില്ല, നല്ല സഹകരണമുള്ള ആൾക്കാർ, നല്ല നമ്മൾ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്ത് കോപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. വെരി ഗുഡ്. ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് പോകാൻ നമുക്ക് സന്തോഷമുള്ളൂ. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായിട്ടുണ്ട്. കാരണം ഇത്ര നല്ലൊരു ഗൈഡിനെ നമ്മളൊപ്പം കിട്ടിയല്ലോ. ഒരുപാട് കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് പറഞ്ഞു തരും. ഇതിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ലാസ്റ്റിലാണ്. ഇപ്പോൾ ഞങ്ങൾ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം ഞങ്ങൾ ഒരു 6 മലകൾ കഴിഞ്ഞ് 7ാമത്തെ മല ഇറങ്ങിയിട്ടാണ് നിൽക്കുന്നത്. ഇത് പക്ഷേ ഒരു സ്പെഷ്യാലിറ്റി, 6 മല സോറി, അത് സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു 8 പേർക്ക് ഒരു മല കൂടി കയറാൻ പറ്റി. ബാക്കിയുള്ളവർക്ക് 5 മല കിട്ടിയിട്ടുള്ളൂ. 5 മലയെ നമ്മൾ ട്രെക്കിങ്ങിലുള്ളൂ. ഇപ്പോൾ അവസാനം കയറിയ മല നമ്മൾ എക്സ്ട്രാ ആയിട്ട് അത് മറക്കാൻ പറ്റാത്ത കാരണം കുളമാവ് ഡാമിന്റെ എൻഡ്, എല്ലാവരും ഡാം കണ്ടിട്ടുണ്ടാവുള്ളൂ, അതിന്റെ എൻഡ് പാർട്ട് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്, നന്ദിയുണ്ട്, കടപ്പാടൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പോയി ഇറങ്ങാം. അപ്പോൾ ഫൈനലി ഞങ്ങൾ ഞങ്ങൾ വനം ക്രോസ് ചെയ്യുന്നു. ഫെൻസിങ്, ഫൈനൽ ഫെൻസിങ്.
വിട്ടു. ബൈ ബൈ. ഞാൻ വരും. അടിച്ചോ അടിച്ചോ. ഈരപ്പതൊക്കെ കളിയാടാ. അയ്യോ, നേരത്തെ വന്നൊന്ന് കുളിക്കായിരുന്നു. പക്ഷേ കേട്ടോ, കാടിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ സ്പെഷ്യൽ വെള്ളച്ചാട്ടം. ആ ചേച്ചി അവിടെ അലക്കണ്ടായിരുന്നടാ. ഭയങ്കര വാട്ടർഫാൾസ് ആയിരുന്നു. ആ മുകളിൽ നിന്ന് വെള്ളം ഇടിച്ച് തെറിച്ച് വന്ന് ഇവിടെ തടഞ്ഞു കിടക്കുക. വാട്ടർഫാളായിട്ട് തന്നെയാണ്. ഇപ്പം വെള്ളത്തിന് ശക്തി കുറഞ്ഞു. ഇപ്പോൾ ഒരു കുറച്ച് ഏതായാലും കയമുണ്ട്. വലിയ ഇത്ര താഴ്ചയൊക്കെ ഉള്ളത് കയ അവിടെ ഉണ്ടല്ലേ. അത് തെളിഞ്ഞ വെള്ളമുണ്ട്. അതെ അതെ. അപ്പോൾ ഞങ്ങൾക്ക് തിരികെ പോകാനുള്ള വണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ചിഞ്ഞ് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത പോയിന്റിലേക്ക്. അങ്ങനെ ഞങ്ങൾ എത്തിച്ചേർന്നപ്പോഴേക്കും ബാക്കിയുള്ളവരെല്ലാം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പാണ് ജീപ്പുകളിൽ 4 മണിക്കൂർ 5 മണിക്കൂറത്തെ പരിപാടിക്ക് ശേഷം ഞങ്ങളെല്ലാവരും മറ്റൊരു ലൊക്കേഷനിലേക്ക്. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. താങ്ക് യു.